ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി പലരും പല രീതിയിലുള്ള മെത്തേഡ് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഒരു 80% ആളുകൾക്കും ഒരു റിസൾട്ടും കിട്ടാറില്ല. അതിന്റെ പ്രധാന കാരണം അവരുടെ ശ്വസന രീതി ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ്. ഭക്ഷണത്തെക്കാളും വെള്ളത്തെക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മുടെ ശരീരത്തിന് ലഭിക്കേണ്ടതായ ഓക്സിജനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശരിയായ ബ്രീത്തിങ് പാറ്റേൺ മനസ്സിലാക്കിക്കൊണ്ട് അത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയാൽ തന്നെ നമ്മൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സാധിക്കും. ഹായ്, ഞാൻ ഷാജി കുര്യൻ, ഹെൽത്ത് ആൻഡ് വെൽനസ് കോച്ച്. ഞങ്ങൾ എല്ലാ ശനിയാഴ്ചയും രാത്രി 8 മണിക്ക് നടത്തുന്ന പെർഫെക്റ്റ് ഡീപ്പ് ആൻഡ് കോൺഷ്യസ് ബ്രീത്തിങ് വെബിനാറും സൺഡേ മോർണിംഗ് 10 മണിക്ക് നടത്തുന്ന ഫിസിക്കൽ ഹെൽത്തിനെ കുറിച്ചുള്ള വെബിനാറിലും പങ്കെടുക്കാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. താങ്ക് യു.